യമനിലെ ഹൂതികൾ ഏദൻ കടലിടുക്കിൽ വീണ്ടും നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ആക്രമിച്ച ബ്രിട്ടീഷ് എണ്ണക്കപ്പലിലെ 23 പേരെ ഇന്ത്യൻ പടക്കപ്പൽ രക്ഷിച്ചുവെന്നാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. അപായ സന്ദേശം നൽകിയ കപ്പലിനെ രക്ഷിക്കാനായി ഇന്ത്യ, US, ഫ്രഞ്ച് നാവികസേനകൾ രംഗത്തെത്തുകയായിരുന്നു. അത്യുഗ്ര ജ്വലനശേഷിയുള്ള നാഫ്തയായിരുന്നു കപ്പലിൽ. അഗ്നിശമന വിദഗ്ധരുമായി ഇന്ത്യയുടെ INS വിശാഖപട്ടണം കപ്പലിന് സമീപമെത്തി. താമസിയാതെ തീ അടയ്ക്കുകയും 22 ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശിയും അടങ്ങിയ ജീവനക്കാരെ രക്ഷിക്കുകയും ചെയ്തു. ജനുവരി 17 ഹൂത്തികളുടെ ഡ്രോൺ ആക്രമണത്തിനിരയായ ജെൻകോ പിക്കാഡി എന്ന കപ്പലിനെ രക്ഷിക്കാനും INS വിശാഖപട്ടണം രംഗത്തെത്തിയിരുന്നു. മലയാളിയായ ക്യാപ്റ്റൻ ബ്രിജേഷ് നമ്പ്യാരാണ് ഇതിനെ കമാൻഡ് ചെയ്യുന്നത്. ഇന്നലെ യമനിലെ ഇറാൻ പിന്തുടിയുള്ള ഹൂത്തികൾ വിക്ഷേപിച്ച മിസൈൽ കപ്പലിൽ പതിക്കുകയായിരുന്നു. ഇതോടെ കപ്പലിന് തീ പിടിക്കുകയായിരുന്നു. ഇന്ത്യൻ നാവികസേന തീ അണയ്ക്കാനുള്ള ശ്രമത്തിൽ സജീവമായി ഇടപെടുകയും ചെയ്തു. കപ്പലിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാത്രി ലഭിച്ച അപായ സന്ദേശത്തിന് പിന്നാലെ തങ്ങളുടെ ഗൈഡഡ് മിസൈൽ നശീകരണ കപ്പലായ INS വിശാഖപട്ടണം ഗൾഫ് ഓഫ് ഏദനിൽ വിന്യസിച്ചതായി നാവികസേന നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ട്രേഡിംഗ് സ്ഥാപനമായ ട്രാഫിക് ഗുരിയുടെ പേരിലാണ് ഇന്ധന ടാങ്കർ പ്രവർത്തിപ്പിച്ചത്. ചെങ്കടലൂടെ കടന്നു പോകുമ്പോൾ ഒരു മിസൈൽ മാറൽ ലുവാണ്ടയിൽ പതിച്ചതായി കമ്പനി സ്ഥിരീകരിക്കുകയായിരുന്നു. നേരത്തെ ബ്രിട്ടീഷ് എണ്ണക്കപ്പലിനൊപ്പം US യുദ്ധക്കപ്പലായ USS കാർണി എന്ന ഡിസ്ട്രോയറിനെയും ഹൂതി സംഘം ആക്രമിച്ചിരുന്നു. പതിറ്റാണ്ടുകളായി പാശ്ചാത്യ ശക്തികളും മിഡിൽ ഈസ്റ്റും തമ്മിൽ കടലിൽ നടന്ന ഏറ്റവും വലിയ ഏറ്റുമുട്ടലായാണ് ഈ സംഭവത്തെ കണക്കാക്കുന്നത്. ഇത് ആദ്യമായല്ല ഹൂതി സംഘം ഇന്ത്യക്കാരുള്ള കപ്പലിന് നേരെ ആക്രമണം നടത്തുന്നത്. 2023 ഡിസംബർ 24 ചെങ്കടലിൽ വെച്ച് 25 ഇന്ത്യക്കാരുമായി പോയ ഒരു എണ്ണ ടാങ്കറിൽ യമനിലെ ഹൂതി വിമതർ തൊടുത്തുവിട്ട ഡ്രോൺ ഇടിച്ചു. നേരത്തെ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് മധ്യവടക്കൻ അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേന നിരീക്ഷണം കർശനമാക്കിയിരുന്നു. വ്യാപാര കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സേനാവിന്യാസം കൂടുതൽ വ്യാപകമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ, മധ്യവടക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിലെ അന്താരാഷ്ട്ര കപ്പൽ പാതകളിലൂടെ സഞ്ചരിച്ച വ്യാപാര കപ്പലുകൾ സുരക്ഷാ ഭീഷണി റിപ്പോർട്ട് ചെയ്തിരുന്നു. യമനിൽ നിന്നുള്ള ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതരാണ് ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ. പലസ്തീനിലെ ഇസ്രയേലിലെ സൈനിക നടപടികൾ മൂലമാണ് തങ്ങൾ ഇത് ചെയ്യുന്നതെന്നും അവർ പറയുകയുണ്ടായി. അതോടൊപ്പം ഹൂതി നിയന്ത്രണത്തിലുള്ള യമൻ തുറമുഖവും പ്രധാന എണ്ണ വ്യവസായ ഹബ്ബുമായ റാസിസയിൽ ബ്രിട്ടനും US ആക്രമണം നടത്തി. ചെങ്കടലിലേക്ക് ആക്രമണ സജ്ജമായിരുന്ന ഒരു കപ്പൽ വേദ മിസൈൽ നശിപ്പിച്ചെന്ന് US അറിയിച്ചു. കഴിഞ്ഞ വർഷം നവംബർ മുതൽ ഹൂതികൾ ചെങ്കടൽ മേഖലയിൽ കപ്പലുകൾക്കു നേരെ ആക്രമണം നടത്തുന്നുണ്ട്. ഇസ്രയേൽ ഗാസയിൽ യുദ്ധം അവസാനിപ്പിച്ചാൽ മാത്രമേ ആക്രമണം നിർത്തൂ എന്നാണ് ഹൂതികൾ അറിയിച്ചത്.